ഇത് കർക്കിടക മാസത്തിലെ എൻ്റെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഹെൽത്തി റെസിപ്പീസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ഗ്രീൻ ടീ എന്നാണ് തുടങ്ങിയത്. ഗ്രീൻ ടീ ഞാൻ എല്ലാ ദിവസവും കഴിക്കാറുള്ളതാണ്. ഇപ്പോൾ ഷുഗർ ഇടാറില്ല. റിപ്പിളിൻ്റെ ആണ് കേട്ടോ ഇത്. സ്പിയർമിൻ്റ് ആണ് ഫ്ലേവർ. നല്ലതാണ്, നല്ല എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തി പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം പനങ്കൽക്കണ്ടം, പഞ്ചസാര കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ കടലപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എള്ളുണ്ട വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ ഞവര അരിയാണ് കേട്ടോ, മരുന്ന് കഞ്ഞി വയ്ക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. അതേപോലെ റാഗി വാങ്ങിച്ചിട്ടുണ്ട്. റാഗി മുഴുവനായിട്ടുള്ള റാഗിയാണ്. നമ്മൾ കഴുകി, നന്നായിട്ട് കഴുകി കുതിർത്തിട്ടൊക്കെ വേണം അത് പ്രിപ്പയർ ചെയ്യാൻ കേട്ടോ. അതേപോലെ തന്നെ ചോളത്തിൻ്റെ പൊടി മേടിച്ചിട്ടുണ്ട്. അതേപോലെ ആശാളിയും ഉലുവയും മേടിച്ചിട്ടുണ്ട്. ആശാളി ഉലുവയും ഈ മരുന്ന് കഞ്ഞിയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതേപോലെ ഒരു ചെറിയ പാക്കറ്റ് മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. കപ്പലിൻ്റെ മിഠായി അല്ല, കാഷ്യൂവിൻ്റെ മിഠായിയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മരുന്ന് കഞ്ഞി വെക്കാൻ ഞവര അരി നല്ലതാണ്. ആശാളി ഉലുവയും ഇട്ടിട്ടാണ് മരുന്ന് കഞ്ഞി വയ്ക്കാറ്. അതിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഞാൻ ചോളത്തിൻ്റെ പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. ചോളത്തിൻ്റെ പുട്ട് പൊടി ഞാൻ ഒരു അര കിലോൻ്റെ പാക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഏകദേശം 40 രൂപേന് താഴെ ഉള്ളൂ കേട്ടോ ഈ അര കിലോൻ്റെ പാക്കറ്റിന്. എൻ്റെ കയ്യിലുള്ള മെഷറിംഗ് കപ്പ് 1/2 കപ്പാണ്. ഒരു 1/3 കപ്പ് ഈ ചോളത്തിൻ്റെ പൊടി ഇടുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഞാൻ ആദ്യം മിക്സ് ചെയ്തു. പക്ഷേ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് 1/4 കപ്പും കൂടി എനിക്ക് ചോളത്തിൻ്റെ പൊടി ചേർക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ മൊത്തം 1 കപ്പാണ് ചോളത്തിൻ്റെ പൊടി ചേർത്തിരിക്കുന്നത്. അതേപോലെ 1/4 കപ്പ് വെള്ളവും. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ സാധാരണ പുട്ടിന് കൈ കൊണ്ട് കുഴയ്ക്കണ പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് കറക്റ്റായിട്ട് നനഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് കയ്യിൽ പിടിച്ചൊന്ന് ഉരുട്ടി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഉരുളയായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നന്നായിട്ട് ഇത് നനഞ്ഞിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് തേങ്ങ, സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തേങ്ങ വേണം. അതേപോലെ കുറച്ചും കൂടി ഹെൽത്തി ആവാനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി, ക്യാരറ്റ് ഞാൻ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. അതും കൂടി നമ്മൾ ഈ പുട്ടിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴം കൂട്ടി കഴിക്കാതെ, എനിക്ക് നോർമലി പഴം കൂട്ടി കഴിക്കുന്നതിനേക്കാളും കറി കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം, പുട്ട് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ഞാൻ ക്യാരറ്റ് കറിക്ക് പകരം ക്യാരറ്റ് ഇതിനകത്ത് ചോപ്പറിലിട്ട് ചെയ്യുന്നുണ്ട്. ഈ ക്യാരറ്റ് ഇതേപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തെടുക്കണേ കേട്ടോ. ഈ ചോപ്പർ ഞാൻ ഏകദേശം ഒരു വർഷം മുന്ന് വാങ്ങിച്ചതാണ്. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ചോപ്പർ. ഞാൻ കുറേ കാര്യങ്ങൾ ഈ ചോപ്പറിലാണ് ചെയ്യുന്നത്. രാവിലെ വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചെറുതായിട്ട് അരിയേണ്ട കാര്യങ്ങൾ, സവാള, ബീട്രൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ചെറിയ ചെറിയ പീസായിട്ട് എടുക്കാൻ എനിക്ക് ഇത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇതുവരെ ഇത് കേടും വന്നിട്ടില്ല. ഇത് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്, ബാറ്ററി അല്ല. അപ്പോൾ USB കണക്ട് ചെയ്തിട്ടാണ് ചാർജ് ചെയ്യണത്. എന്തായാലും എനിക്ക് ഒരു 450 രൂപ എന്തുകൊണ്ട് ഇതിന് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അത്ര വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. ഇത് വീട്ടിലൊരെണ്ണമുള്ളത് എന്തുകൊണ്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എനിക്ക് മാത്രമാണ് ഈ ചോളത്തിൻ്റെ പുട്ടുണ്ടാക്കണേ. പുട്ടുണ്ടാക്കാൻ എളുപ്പത്തിനായിട്ടേ ഞാൻ പുട്ടുകുറ്റിയൊന്നും എടുത്തില്ല. ഞാൻ ഒരു ഊട്ടയുള്ള പാത്രം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അടിയിൽ അതിൽ പറ്റിയൊരു വെള്ളം വയ്ക്കാൻ പാകത്തിന് പറ്റിയൊരു പാത്രമുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ആ പാത്രത്തിൽ വെച്ച് ഞാൻ ചെയ്യാറുണ്ട്. ഇഡ്ഡലിയൊക്കെ ഞാൻ ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇതിൽ വെച്ച് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പുട്ട് അതിലൊന്നും ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഗ്ലാസ്സിൽ ഞാൻ ആദ്യം തേങ്ങ ഇട്ടു, പിന്നെ നമ്മൾ ക്യാരറ്റും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ചോളം ഇട്ടു, ചോളത്തിൻ്റെ പൊടി ഇട്ടു, പിന്നെ എഗെയിൻ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും തേങ്ങ ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ ആവിക്ക് വെച്ചു. പക്ഷേ ഇത് ആകാൻ കുറേ സമയം എടുത്തു കേട്ടോ. എനിക്ക് തോന്നി ഇതിന് നല്ലത് പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കണതായിരുന്നു എന്ന്.
വേഗാനായിട്ട് കുറേ ചോളം വേഗാൻ കുറച്ചധികം നേരം എടുത്ത പോലെ എനിക്ക് തോന്നി. 15 മിനിറ്റിലൊന്നും ആയില്ല. പിന്നെയും വേഗം ഞാനെടുത്ത് പിന്നെയും ആവി കയറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ പരിപാടി ചെയ്യേണ്ട സാധാരണ പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ചോളപ്പുട്ട് സാധാരണ പുട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ധൈര്യമായിട്ട് എല്ലാവർക്കും ട്രൈ ചെയ്യാം കേട്ടോ. പഴം കൂട്ടി കഴിക്കുന്നവർ ക്യാരറ്റ് ഇടണം എന്നില്ല. പിന്നെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ഒരു 11 മണിയോടുകൂടി കഴിക്കാനായിട്ട് ഞാനൊരു പപ്പായ ചെത്തിയെടുത്തു കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാമെന്നുള്ളതിൽ പപ്പായയാണ് എന്നെടുത്തത്. പപ്പായയാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇത് മൊത്തം എനിക്ക് കഴിക്കാനല്ല, ഇതിൻ്റെ കുറച്ച് ഭാഗം, ഒരു കാൽ ഭാഗം മാത്രമാണ് കഴിച്ചത് കേട്ടോ. ബാക്കി കുറച്ച് വീട്ടിലെ മക്കളൊക്കെ കഴിച്ചു, ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ. ഏകദേശം ഇത് 1 കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു ഈ പപ്പായ. അതിൻ്റെ ഒരു കാൽ ഭാഗം കഴിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ആ പുട്ടുണ്ടാക്കിയത് 2 ദിവസം ഉണ്ടാക്കാനുള്ളതുണ്ട് കേട്ടോ. ആ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പുട്ടുണ്ടാക്കാനുള്ളതുണ്ട്. 1 കപ്പ് ചോളപ്പൊടി എടുത്തപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ അതും കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, കുറച്ചല്ല 1 ഗ്ലാസും കൂടിയുണ്ട് അത് ബാലൻസ് ഉണ്ടായിരുന്നത്. ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു അടുത്ത ദിവസം ഉണ്ടാക്കാനായിട്ട്. നല്ല മധുരമുള്ള പപ്പായ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് മേടിച്ചതാണ്. ഈ പപ്പായക്ക് ഒറ്റ കുരു പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ ചെത്തിയപ്പോൾ. അതേപോലെ ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറും കുറച്ച് ചോറും അതേപോലെ തന്നെ മീൻ കറിയും വെണ്ടയ്ക്ക പച്ചടിയുമാണ് കേട്ടോ എടുക്കുന്നത്. ചോറ് ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് ഒഴിവാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. 1 കപ്പൊന്നുമല്ല, കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ 4 മണിക്ക് ഞാനൊരു കട്ടൻ കാപ്പിയും പഞ്ചസാര ഇട്ടതാണ്, കൂടെ 3 എള്ളുണ്ടയും കഴിച്ചു കേട്ടോ. അതേപോലെ രാത്രി നമ്മൾ ഒരു ചക്കയുടെ പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചക്ക എൻ്റെ ഫേവറേറ്റാണ്. ചക്കക്ക് ഞാൻ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. 1 കിലോന് 30 രൂപ അങ്ങനെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ചെറിയ പീസ് മുറിച്ചതായിരുന്നു വാങ്ങിച്ചത്. ഒരു ചക്ക മുഴുവൻ വാങ്ങിച്ചാൽ ചിലവാവില്ല വീട്ടിൽ, അതുകൊണ്ട് ഒരു ചെറിയ പീസ് മുറിച്ചാണ് വാങ്ങിച്ചത് കേട്ടോ. 30 കിലോന് എന്നുള്ളൂ. ഒരു ചക്കേനെ അവർ 4 ആക്കി മുറിച്ച് വെക്കും. അപ്പോൾ അത് നമ്മൾ എടുക്കണം, എത്ര കിലോ ആണെങ്കിലും എടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഡിന്നറിനെ ചക്ക കഴിക്കാമെന്ന് വിചാരിച്ചു. ഡിന്നറിന് പകരമായിട്ട് ഒരു 5-6 ചോള ചക്കയും 2-3 ചെറിയ പീസ് പപ്പായയും ആണ് ഡിന്നറിന് ഞാൻ കഴിച്ചത് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണ രീതി. അടുത്ത ദിവസത്തെ ക്രമങ്ങൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം അടുത്ത ദിവസം തന്നെ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കരുത്. അപ്പോൾ അടുത്ത ദിവസത്തെ ഡയറ്റ് പ്ലാനായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.